ഇടുക്കി ചെറുതോണിയിലേക്ക് ഒന്ന് കൂടി പോവുകയാണ്. അവിടെ നിന്ന് വൈശാഖ് ചേരുന്നുണ്ട്. വൈശാഖ്, എന്താണ് ചെറുതോണിയിൽ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? ചെറുതോണി ഒറ്റപ്പെട്ട അവസ്ഥയിലാണെന്ന് തന്നെ പറയാം. ഞാനിപ്പോൾ ഉള്ളത് KICBയുടെ IBയിലാണ്. അതായത് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഏകദേശം 40-ലേറെ പേർ ഇവിടെ ഒറ്റപ്പെട്ട് റോഡ് മാർഗം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു. കൂടാതെ മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടൽ ഭീഷണി ഈ പ്രദേശത്ത് വ്യാപകമായി തന്നെയുണ്ട്. കൂടാതെ ഇപ്പോൾ അല്പസമയം മുമ്പ് ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. ജില്ലാ കളക്ടർ ബന്ധപ്പെട്ടപ്പോൾ ഇത്തരത്തിൽ റോഡ് മാർഗം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നുണ്ട്. പക്ഷേ അത് ചെറുതോണിയിൽ നിന്നാണ് വൈശാഖ വിവരങ്ങൾ നൽകാൻ ശ്രമിച്ചത്. അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. കാരണം അവിടെ വലിയ തോതിൽ നെറ്റ്വർക്ക് നഷ്ടപ്പെട്ട അവസ്ഥയുണ്ട്. കാരണം ഇതായിരുന്നു, മൊബൈൽ നെറ്റ്വർക്കുകൾ നഷ്ടപ്പെട്ട ഒരു നിലയുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ തിരിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. പക്ഷേ അതിപ്പോഴും പൂർണ്ണമായിട്ടില്ല. എന്നുള്ളത് മാത്രമാണ് ഏറെ ആശ്വാസം. വൈശാഖിനൊപ്പം റോഷി അഗസ്റ്റിൻ MLA കൂടി ചേരുന്നുണ്ട്. അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കാം. ചേർന്ന് നടക്കുന്ന 2 വാർഡിലെ ഏതാണ്ട് 80% വീട്ടിലെ ആൾക്കാരും ക്യാമ്പുകളിലാണ്. പൊതുസ്ഥലങ്ങളിലും സുരക്ഷിത വന്നിരിക്കുന്ന പ്രധാന വിഷയം ക്യാമ്പുകളിലേക്ക് സാധനം എത്തിച്ചു കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ട് നേരിടുന്നു. റോഡുകളെല്ലാം തന്നെ തകർന്നിരിക്കുന്നു. കളക്ടറേറ്റ് കുറച്ച് നമുക്ക് ആ റിപ്പോർട്ട് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. കാരണം അവിടെ വലിയ തോതിലുള്ള നെറ്റ്വർക്ക് പ്രോബ്ലം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇടുക്കി ജില്ലയാകെ നേരിടുന്നുണ്ട്. അതുകൊണ്ട് ഇടുക്കിയിൽ നിന്നുള്ള വാർത്താവിനിമയം നന്നേ കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇടുക്കിയിലെ റോഡുകളുടെ അവസ്ഥ വൈശാഖ് നേരത്തെ പറഞ്ഞു. അവിടെയുള്ള മാധ്യമപ്രവർത്തകർ അടക്കം പുറത്തേക്ക് പോകാൻ കഴിയാത്ത വിധം പല മേഖലകളിലും ഒറ്റപ്പെട്ടും കുടുങ്ങിയും കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.